നല്ല ക്ലൈമാക്സ് ആണ്, ഒരു ഫീൽ ഗുഡ് മൂവി. മലയാള സിനിമയിൽ ഇതുവരെ ഉണ്ടായിരുന്നതിൽ നിന്നുകൊണ്ട് ഡിഫറെന്റ് സാധനമാണ്. അപ്പം ഒരുപാട് എൻജോയ് ചെയ്തു കേട്ടോ ശരിക്കും പടം, ഒരുപാട് എൻജോയ് ചെയ്തു. അപ്പൊ എല്ലാരും നിങ്ങൾ എല്ലാവരും തീർച്ചയായിട്ടും കാണേണ്ട ഒരു സിനിമയാണിത്. ഒരു തനിനാടൻ പശ്ചാത്തലത്തിലുള്ള ശരണ്യയും അർച്ചനയും ഒക്കെ സിനിമയിലേക്ക് കടന്നു വരുന്നവയാണ്. അതെന്ന് വെച്ചാൽ ഇപ്പോൾ ഇങ്ങനെയുള്ള ഒരു സിനിമകൾ, അതായത് ഇത് സിമ്പിളാണ് ബട്ട് നല്ലൊരു കാര്യം പറയുന്ന ഇങ്ങനെയുള്ളൊരു സിനിമകൾ ഇപ്പോൾ ഇറങ്ങുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പോൾ അർച്ചനയായാലും ശരണ്യയായാലും എല്ലാവരും നല്ല കഥാപാത്രങ്ങളിൽ ഇപ്പോൾ ആൾക്കാരുടെ ഇടയിൽ എത്തുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അർച്ചന തട്ടിയ എന്തായാലും നിങ്ങൾ വിവാഹം ഞാൻ അതിനെ കുറിച്ച് ശരിക്കും പ്ലാൻ ചെയ്തിട്ടില്ല, ശരിക്കും ഇല്ല. പ്രേക്ഷകരോട് അപ്പൊ തന്നെയാണ് പടം കാണാത്തവര് തീർച്ചയായിട്ടും നിങ്ങൾ എന്തായാലും കാണേണ്ട ഒരു ഫീൽ ഗുഡ് മൂവിയാണ്, ഫാമിലി എന്റർടൈനർ ആണ്, എന്തായാലും ഇഷ്ടപ്പെടും ഉറപ്പാണ്. നമ്മൾ ആദ്യത്തെ ദിവസം മുതൽ ഇപ്പോൾ നമ്പർ ഓഫ് ആൾക്കാർ കാണാൻ വരുന്നതാണെങ്കിലും അത് വളരെ സ്ലോ ആയിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അങ്ങനെ തന്നെയാണ് അർച്ചന പ്രതീക്ഷിച്ചതും. അത് ആദ്യത്തെ ദിവസം തന്നെ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയ ആൾക്കാർ വന്ന് ഒരുപാട് റിവ്യൂസ് വന്ന്, അങ്ങനെയല്ല ഞങ്ങൾക്കും അറിയാമായിരുന്നു ഏകദേശം ഇങ്ങനെ തന്നെയായിരിക്കും വരുന്നത് എന്നുള്ളത്. അപ്പോൾ അതിന് പ്രിപ്പയർഡ് ആയിരുന്നു ഭാഗ്യമുണ്ട്. എന്നാലും ഫസ്റ്റ് ഡേ നെഗറ്റീവ് റിവ്യൂസ് വന്നപ്പോൾ കുറച്ച് പേടിച്ചു, കാരണം ഞങ്ങൾ കണ്ട് ഞങ്ങൾ എല്ലാവരും ഒരിക്കൽ കണ്ട് ഉറപ്പുള്ളത് കൊണ്ട് മാത്രം ഞങ്ങൾ ഫൈനൽ എന്താണ് പറയുന്നത് ടെസ്റ്റും ട്രയലും ഒക്കെ കഴിഞ്ഞിട്ട് വന്നൊരു പ്രോഡക്റ്റാണ്. ഇപ്പോൾ തിയേറ്ററിൽ കാണുമ്പോൾ വീണ്ടും നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ല ഞങ്ങളുടെ ഭാഗത്തേക്ക് തെറ്റിയിട്ടില്ല. വി സ്റ്റാൻഡ് ബൈ ദ പ്രോഡക്റ്റ് ദാറ്റ് വി ഹാവ് മെയ്ഡ്. വി വെരി ഹാപ്പി. തിയേറ്ററിൽ നിന്നാണെങ്കിലും നല്ല റെസ്പോൺസ് കിട്ടുന്നുണ്ട്, ഫാമിലീസിൻ്റെ സൈഡിൽ നിന്ന് ഒരുപാട് നല്ല റെസ്പോൺസ് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിപ്പം നമ്മൾ പെൺ പടമായിട്ടാണ് നമ്മൾ പറയുന്നത്. പെണ്ണുങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. പെണ്ണുങ്ങൾക്ക് പലപ്പോഴും സംസാരിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഈ സിനിമയിൽ കൂടെ, അല്ലെങ്കിൽ അവർ കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ പെൺകുട്ടികളുടെ മാതാപിതാക്കൾക്കും കേൾക്കാനുള്ള കാര്യങ്ങൾ ഈ സിനിമയിലുണ്ട്. അപ്പം അതുകൊണ്ട് തീർച്ചയായും അർച്ചന തട്ടിയ നോട്ടൗട്ട് കാണുക, തിയേറ്റേഴ്സിൽ തന്നെ വന്ന് കാണുക. കുഞ്ഞു പടമാണ്, പ്രതീക്ഷയുടെ അമിത ഭാരം ഒന്നും കൊണ്ടുവരരുത്. നിങ്ങൾ ഈ ട്രെയിലറിൽ കണ്ടപോലെ തോക്കെടുക്കുന്ന സീനൊക്കെ ഉണ്ട് സിനിമയിൽ, പക്ഷേ അതൊന്നും അല്ല ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത് വേറൊരു കാര്യമാണ്. അപ്പോൾ ആ കാര്യം കേൾക്കാനായി തീർച്ചയായും തിയേറ്റേഴ്സിൽ വരിക. നമ്മൾ ഒരു നേരത്തെ സിനിമ കണ്ടാലും ഓഡിയൻസിൻ്റെ കൂടെ ഇരുന്ന് കാണുമ്പോഴാണ് അവർക്ക് എന്താണ് ഇഷ്ടമാവുന്നത്, അവർക്ക് എവിടെയാണ് ഇഷ്ടമാവാത്തത് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാവുന്നത്. ഞങ്ങളും ഇപ്പം ഞങ്ങളുടെ ടീം മൊത്തം പുതിയ ആൾക്കാരാണ്, പഠിച്ചു പഠിച്ചാണ് വരുന്നത്. അപ്പോൾ ഇന്ന് ഇവിടെ ഇരുന്ന് സിനിമ കാണുമ്പോൾ ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത പല സ്ഥലത്തും ചിരിയുണ്ട്. ഞങ്ങൾക്ക് ഇത് കേട്ട് പല വേർഷൻസായി കേട്ട് നോർമലായ കാര്യങ്ങൾ ഇവിടെ വരുമ്പോൾ അത് കുറച്ചും കൂടെ വർക്കാവുന്നുണ്ട്. ചില സ്ഥലത്ത് എൻ്റെ അടുത്തിരുന്ന ആൾക്കാരും ചെറുതായിട്ട്, അപ്പോൾ അതൊക്കെ അത് ഭയങ്കര സാറ്റിസ്ഫൈങ് ആണ്, കാരണം നമ്മുടെ ഇത്രയും വർഷത്തെ പരിശ്രമമാണ്. അതുകൊണ്ട് അത് ആ ഹാപ്പിനെസ്സിലാണ് അറിയാണ്ട് രണ്ട് സ്റ്റെപ്പ് ഇട്ടത്. ഹായ്, ഞാൻ ശ്രുതി. ഇതിൽ അർച്ചനയിൽ ഒരു ക്യാരക്ടർ, ചെറിയൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ആക്ച്വലി ഭയങ്കര സന്തോഷമുണ്ട് കാണുമ്പോൾ. പുറത്ത് എനിക്ക് തോന്നുന്നു മിക്സഡ് റിവ്യൂസ് ആണ് വരുന്നത്, കുറേ പല ആൾക്കാർക്കും റിലേറ്റബിൾ ആണെന്ന് പറയുന്നുണ്ട്. ഫീമെയിൽ ഫാൻസൊക്കെ കണ്ടിട്ട് ഭയങ്കര ഇഷ്ടമായി എന്ന് പറയുന്നുണ്ട്. പക്ഷെ കുറച്ച് വിഭാഗങ്ങൾ പറയുന്നു ഇഷ്ടമായില്ല, കുറച്ച് മിസ്റ്റേക്സ് ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു റിവ്യൂസൊക്കെ മാറ്റി വെച്ചിട്ട് ഓരോരുത്തർക്കും ഓരോ പേഴ്സ്പെക്റ്റീവ് ആണ്, ചിലർക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ റിവ്യൂസ് നോക്കാണ്ട് വന്ന് കാണുക, അപ്പോൾ അവനവൻ്റെ വിലയിരുത്തൽ വെച്ചിട്ടാണല്ലോ നമ്മളൊരു സിനിമ കാണേണ്ടത്. അപ്പോൾ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി. ആക്ച്വലി ഈ കഥ ഏകദേശം ഒക്കെ അറിയാമെങ്കിലും സിനിമയുടെ ഒരു മുഴുവൻ രൂപം തിയേറ്ററിലാണല്ലോ കണ്ടത്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആക്ച്വലി ആ ഒരു മെസ്സേജ്. പോരായ്മകളൊക്കെ ഉണ്ടാവാം, പക്ഷേ അതൊക്കെ മാറ്റി വെച്ചാൽ സിനിമയിലൊരു മെസ്സേജ് ഉണ്ടല്ലോ, അത് ഭയങ്കര റെലവൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. ആക്ച്വലി എല്ലാവരും വന്ന് കാണണം. പിന്നെ എനിക്ക് തോന്നുന്നു ഇന്ന് കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും നന്നായിട്ട് സോഷ്യൽ ഡിസ്റ്റൻസിങ് പ്രാക്ടീസ് ചെയ്യുന്നത് തിയേറ്ററിലായിരിക്കും. തിരക്കൊക്കെ കുറഞ്ഞ് അപ്പോൾ ആർക്ക് വേണമെങ്കിലും വന്ന് സേഫായിട്ട് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും എല്ലാവരും ഫാമിലിയായിട്ട് വന്ന് കാണണമെന്നാണ് ഞാൻ പറയുന്നത്. താങ്ക് യു. ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്. ആക്ച്വലി ഭയങ്കര നന്നായി വന്നിട്ടുണ്ട്. ഐശ്വര്യ ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട് അഖിലിൻ്റെ വർക്ക്. ഞാനിത് കുറേ നാൾ മുന്നേ കേട്ട സ്ക്രിപ്റ്റാണ്. അപ്പം അന്ന് എനിക്ക് തോന്നുന്നു ഞാൻ കേൾക്കുന്ന സമയത്ത് അഖിൽ 21-22 അത്രയും ഉള്ളൂ, 25 ആയ ഒരു ഡയറക്ടറിൻ്റെ പടമാണ് അത്. അത് എനിക്ക് തോന്നുന്നു ഭയങ്കര പ്രൗഡാണ്. ആക്ച്വലി ഭയങ്കര നന്നായി വന്നിട്ടുണ്ട്, ഹാപ്പിയാണ്. കഥാപാത്രം സുമാ സുമേഷ് എന്ന് പറഞ്ഞൊരു പരിപാടിയാണ്. ഒരു ഈ ഇടയ്ക്ക് കല്യാണം കഴിഞ്ഞ ഒരു കപ്പിൾ എന്നുള്ള ശ്രുതിയാണ് കൂടെ ചെയ്തിരിക്കുന്നത്.
ഓക്കെ നന്നായി വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അർച്ചന 31 നോട്ട് ഔട്ട് കണ്ടിട്ട് ഇറങ്ങിയതേ ഉള്ളൂ. നല്ലൊരു സ്വീറ്റ് പടം, എല്ലാവരും നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. കുറച്ച് നാട്ടിൻ പുറത്തെ കുറേ ക്യാരക്ടേഴ്സിനെയൊക്കെ നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റി. ഭയങ്കര ഒരു സ്വീറ്റ്, ഭയങ്കര ഒരു നല്ല അറ്റംപ്റ്റ് ആയിരുന്നു. നല്ലൊരു പടമാണ്. ഇതിൻ്റെ മെസ്സേജാണ് ആക്ച്വലി. ഇപ്പോൾ കറണ്ട് സിറ്റുവേഷനിൽ ഇപ്പോൾ നമ്മൾ ഒരുപാട് വാർത്തകളിപ്പോൾ കേട്ട് ഇപ്പോൾ കല്യാണം ബേസ് ചെയ്തിട്ടുള്ള പരിപാടികൾ. അപ്പം എനിക്ക് തോന്നിയത് ആ ഒരു മെസ്സേജ് വളരെ നീറ്റായിട്ട് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പേഴ്സണലി ഹ്യൂമർ പരിപാടി ആണ് മൊത്തത്തിൽ പടത്തിൽ പോകുന്നത്. എന്നാൽ പേഴ്സണലി ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഓൾഡ് മെൻ ഗ്യാങ്ങാണ്, അതായത് ജെൻറ്റിൽമെൻസ് ഗ്യാങ്ങാണ്. അവർ ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും മിസ് ചെയ്യരുത്, എല്ലാവരും വന്ന് കാണണം, നല്ല സിനിമയാണ്. ഇത് നമുക്കൊരു ടെൻഷനും ഇല്ലാതെ വളരെ കൂളായിട്ടിരുന്ന് കാണാൻ പറ്റുന്നൊരു സിനിമയാണ്. നമുക്കിതിനകത്ത് കൂടുതൽ ബ്രെയിൻ സ്റ്റോമിങ്ങിന് നമ്മൾ ഇരിക്കുന്നതായിരിക്കാം ചിലപ്പോൾ പ്രശ്നം. നമുക്ക് ഇതിനകത്ത് ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതൊരു ചെറിയ സിനിമയാണ്. അതായത് ഇതിൻ്റെ മെസ്സേജാണ് ഇതിൻ്റെ ഏറ്റവും വലിയ, ഈ കൊടുക്കുന്ന മെസ്സേജാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ കണ്ടൻ്റ് എന്ന് ഞാൻ പറയുന്നത്. പിന്നെ നമ്മളുടെ ഇപ്പം നമ്മൾ ഇപ്പം കേരളത്തിൽ കണ്ടുവരാത്ത ഒരു ഒരു കല്യാണ രീതികളൊക്കെ ഉണ്ട്. കുറച്ച് ദിവസങ്ങളൊക്കെ ഇട്ടിട്ട് കുറച്ച് സെലിബ്രേറ്റീവ് ഒക്കെ ആയിട്ടുള്ള അങ്ങനെയുള്ളൊരു കല്യാണമാണ് ഇവിടെ പോയിട്ടുള്ളത്. അപ്പം നമുക്കത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കണ്ടിരിക്കാൻ പറ്റുന്നത്. ഇപ്പം കാണുന്ന ഒരു പോസിറ്റീവ് പറയുന്നുണ്ട്. ആ അല്ല, ഉറപ്പായും പറയുന്നുണ്ട്. എനിക്കിപ്പോൾ അത്യാവശ്യം നല്ല റിപ്പോർട്ടാണ് വരുന്നത്. ഫസ്റ്റ് പോസിറ്റീവ് റിവ്യൂ വന്നു, അപ്പോൾ നമ്മൾ ഡൗൺ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ വരുന്ന റിവ്യൂസ് ഹാപ്പിയാണ്. ആൾക്കാർ പടം കാണാൻ കയറുന്നുണ്ടെന്ന് പറഞ്ഞാൽ അതിൽ ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്. ചെയ്തതിന് എന്തെങ്കിലുമൊക്കെ വരുന്നുണ്ടെന്ന് തോന്നലൊക്കെ ഉണ്ട്. അല്ല, അവർ എൻജോയ് ചെയ്യുന്ന കാണുമ്പോൾ സന്തോഷമുണ്ട്. ഫസ്റ്റ് ഡേ അങ്ങനെ കിട്ടിയില്ല, പക്ഷെ ഇപ്പോൾ അത് കിട്ടുമ്പോൾ സന്തോഷമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ചില ഷോസിനൊക്കെ ഞാൻ കയറി ഇങ്ങനെ നോക്കുന്നുണ്ട് എന്താണ് അവസ്ഥ എന്ന് അറിയാൻ പറ്റും. എനിക്കറിയില്ല അതിൻ്റെ അതിൻ്റെ വശം എന്താണെന്നറിയില്ല. മേ ബി ഹൈപ്പോ എന്താ എന്തുണ്ടാണെന്നറിയില്ല. അവർ എക്സ്പെക്ട് ചെയ്ത് വന്ന സാധനം കിട്ടാത്തതുകൊണ്ടാണോ, അതിൻ്റെ റീസൺസ് അറിയില്ല. പക്ഷേ അത്രയ്ക്ക് നെഗറ്റീവ് പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നു എന്നുള്ള ചില സമയത്ത് തോന്നിയിട്ടുണ്ട്. അത്രയും നല്ല പടമാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ കാണുന്നത്. ആദ്യത്തെ തവണ കണ്ടപ്പോൾ എനിക്കും ചമ്മലും എക്സൈറ്റ്മെൻറ്റും പേടിയും എല്ലാം കൂടെ ആയിരുന്നു. കാരണം എൻ്റെ സ്ക്രീനിൽ കാണുന്ന ആദ്യമായിട്ടാണ്. അപ്പം അതിൻ്റെ ഒരു ഇത് കാരണം ശരിക്കും പറഞ്ഞാൽ മൊത്തം കണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് സംശയമായിരുന്നു. പക്ഷേ ഇന്ന് മനസ്സ് നിറഞ്ഞാണ് ഇറങ്ങുന്നത്. നല്ലൊരു മെസ്സേജ് കൺവേ ചെയ്യുന്ന സിനിമയാണ്. ഒരുപാട് പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പടമാണ്. സോ ഹാപ്പി ടു ബി എ പാർട്ട്. ഇത്രയും നല്ലൊരു മെസ്സേജ് കൊടുക്കുന്ന സിനിമയുടെ ഒരു ഭാഗമായതിൽ അതും ഭയങ്കര ലൈറ്റായിട്ടാണ് ആക്ച്വലി കൺവേ ചെയ്തിരിക്കുന്നത്. ഐഷു ഭീകരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. സോ ഹാപ്പി ടു ബി എ പാർട്ട്. താങ്ക് യു. എല്ലാവരും തിയേറ്റേഴ്സിൽ തന്നെ പോയി കാണണം. ഇന്നത്തെ കാലത്ത് വളരെ അധികം ഇമ്പോർട്ടൻസ് ഉള്ള ഒരു സിനിമയാണ്. സോ തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഇത് ഈ സിനിമയ്ക്കകത്ത് ഞാൻ ചെയ്തിരിക്കുന്നതെല്ലാം ഒന്നെങ്കിൽ നാച്ചുറലായിട്ട് വന്നത്, ഇല്ലെങ്കിൽ അഖിൽ ജസ്റ്റ് പറഞ്ഞു തരുമ്പോൾ. അഖിൽ നല്ലതായിട്ട് പറഞ്ഞു തരുന്ന ആളാണ്. അഖിൽ പറഞ്ഞു തന്ന സാധനം ഞാൻ അതുപോലെ ചെയ്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഭയങ്കര പിന്നെ ഭയങ്കര കൂളായിരുന്നു. ഐഷു ആണെങ്കിലും അഖിലാണെങ്കിലും എല്ലാവരും ഭയങ്കര കൂളായിരുന്നു വർക്ക് ചെയ്യാനായിട്ട്. ഹക്കിമൊക്കെ ആയിട്ട് ഭയങ്കര കൂട്ടായിരുന്നു ചെന്നപ്പോൾ തന്നെ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ഒരു ഈസ്നെസ് ഉണ്ടായിരുന്നു ചെയ്യുമ്പോൾ. അത്രയും ഓൾ ക്രെഡിറ്റ് ഗോസ് ടു അഖിൽ. ഞാൻ വർഷങ്ങളായിട്ടുള്ള ഒരു സ്റ്റേജ് ആർട്ടിസ്റ്റായിരുന്നു. ഇത് 48-ാം വർഷത്തേക്ക് കടക്കാൻ പോകുന്നു. സിനിമയിലിപ്പോൾ എനിക്ക് പറഞ്ഞാൽ 75-ൽ നാടൻ തുടങ്ങി 77-ൽ നടന്ന സിനിമയിൽ അഭിനയിച്ചത് ഉപനായകനായിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കൊടുത്തില്ല. പടമിനെ ക്ലിക്ക് ചെയ്തില്ല. പിന്നെ സിനിമയ്ക്ക് വേണ്ടി കുറേയൊക്കെ അടുന്നൊന്നും നടന്നില്ല. പിന്നെ ട്രൂപ്പ് തുടങ്ങി ഇങ്ങനെ പോകണമെന്ന് പറഞ്ഞിട്ട് സമ്മതി ഉണ്ടായിരുന്നു. അതൊരു 20 വർഷം വർത്തി നമ്മുടെ എം എ പോലീസ് എൻ്റെ കൂടെ 2 വർഷം ഉണ്ടായിരുന്നു. അങ്ങനെ ട്രൂപ്പ് ആർട്ടിസ്റ്റിൽ വെച്ച് കളിച്ചു. 2000-ൽ നാടൻ നിർത്തിയതിന് ശേഷമാണ് വീണ്ടും സിനിമയ്ക്ക് വേണ്ടി ശ്രമം തുടങ്ങി. അങ്ങനെ ഞാനിത് മൂന്നിലും മമ്മൂട്ടിയുടെ കാഴ്ചയിൽ ഒരു ചെറിയ വേഷം ബ്ലസ് ചെയ്തു. പിന്നെ സത്യൻ സാർ ഒരു വേഷം വിനോദയാത്രയിൽ ദിലീപിനോട് തന്നു. പിന്നെ ലാൽ ജുസാൻ എൻ്റെ കൂട്ടത്തിൽ, മോഹൻലാലിൻ്റെ കൂടെ വെളിപാടിൻ്റെ പുസ്തകത്തിൽ, പിന്നെ തട്ടുമുറുത്ത ചെന്നിലെ കുഞ്ഞാക്കോടെ, അങ്ങനെ ചെറിയ ചെറിയ വേഷം കഴിയുമ്പോഴേക്ക് ആദ്യമായിട്ട് കാസ്റ്റിങ്ങുകളിൽ കൂടെ ആദ്യത്തെ വർക്കാണ്. കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു 65 വയസ്സാണ് എഴുതിയേക്കുന്നത്. എനിക്ക് നുണ പറഞ്ഞാലും ഭയങ്കര പണ്ടിയാണ്. അപ്പോൾ ഞാൻ ഓ നമ്മൾ അയച്ചിട്ട് കഴിയില്ലെന്ന് വരും. വീണ്ടും വീണ്ടും തോന്നി ഒന്ന് അയച്ചേക്കാൻ വെറുതെ പൈസ വയ്ക്കാതെ ഓഡിയേഷൻ വിളിച്ച് അവിടെ ചെന്ന് എൻ്റെ ഒരുപാട് പെട്ടെന്ന് കമ്പനിയായി വിളിച്ചിട്ട് അങ്ങനെയാണ് എനിക്ക് വേഷം ചെയ്തതിന് വളരെ ആത്മസംതൃപ്തി. കാരണം അതിനല്ല ഇത്രയും ഇതിനിടയ്ക്ക് നമുക്ക് ആദ്യമായിട്ട് നമ്മളന്ന് പത്മനെ നമ്മൾ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഫംഗ്ഷനും ഇതൊക്കെ ഒരു വലിയൊരു അനുഭവം. ജീവിതത്തിൽ ഞങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു അനുഭവവും നല്ല ടീമിൻ്റെ വർക്കും. അപ്പോൾ എല്ലാ ഐശ്വര്യമൊക്കെ ഒരു സാധാരണ നമ്മുടെ പാലക്കാട് ഞങ്ങളുടെ ക്യാമ്പിൽ സെറ്റിലൊക്കെ അവിടുത്തെ ഒരു കുട്ടിയെന്ന് വിചാരിക്കുള്ളൂ. ആരും ഒരു ആർട്ടിസ്റ്റ് എന്നുള്ളൊരു യാതൊരു ഇല്ലാതെ ഇപ്പം ഇന്നിപ്പോൾ ഒക്കെ കാണാൻ ഒക്കെ ആരും ഇന്ന് വലിയൊരു ഇറങ്ങലൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഒരു അനുഭവം. ഇപ്പോൾ വന്ന് കഴിയുമ്പോഴും അതുപോലെ കണ്ട് വിളിച്ച് സംസാരിക്കുകയും നമ്മളുടെ ഒരു ആർട്ടിസ്റ്റ് എന്ന് അത് വലിയൊരു എന്താ പറയുക വളരെ സംതൃപ്തി
വർക്കിനെ പറ്റിയും വന്നുകൊണ്ടേക്കാൽ ഇന്ന് കാണുമ്പോൾ കൂടെ കുറേ കൂടി ഈ കമൻറ്റുകളെല്ലാം വായിച്ചിരുന്നല്ലോ. അപ്പോൾ ഈ ഇടച്ചിൽ നിന്നപ്പോഴും എനിക്ക് അത് ഫീൽ ചെയ്തില്ല. അത് കാരണം ആ കഥ എങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. ഗ്രാമീണ ഇതിൽ വന്നതുകൊണ്ട് ചോദിച്ചാൽ മൊത്തത്തിൽ അത് ഒരു ഇല്ലാതെ പോകണം. നമ്മളിപ്പോൾ ഞാൻ അഭിനയിച്ചത് കൂടാതെ ഞാൻ നടമാണ സിനിമകൾ കാണുന്ന ആളാണ്. അതാണ് വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി സിനിമകൾ എല്ലാ സിനിമകളും രണ്ട് ക്ലാസ്സിൽ അച്ഛനൊക്കെ പോകാറൊക്കെ ഉണ്ട്. അപ്പോൾ മനോഹരമായിട്ട് ചെയ്തിട്ടുള്ളതാണ് നമ്മുടെയൊക്കെ ഇത് എന്നിവരുടെ ജനങ്ങളാണല്ലോ വിധി പറയേണ്ടത്. എന്തായാലും